അങ്ങനെ നീണ്ട 16 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം കംഗാരുക്കൾ സ്വന്തം മണ്ണിൽ ആഫ്രിക്കൻ വീരന്മാരെ കുത്തിമലർത്തി. കൊല്ലങ്ങളായിട്ട് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീം ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഏതായാലും ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ സൗത്ത് ആഫ്രിക്കയെ ഒന്നുമല്ലാതാക്കിക്കൊണ്ടായിരുന്നു സീരീസ് നമ്മുടെ ഓസ്ട്രേലിയ പിടിച്ചെടുത്തത്. ആദ്യ ഇന്നിംഗ്സിൽ സൗത്ത് ആഫ്രിക്ക ആകെ എടുത്തത് 159 റൺസായിരുന്നു. അതിനെതിരെ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയ ഓസ്ട്രേലിയ 8 വിക്കറ്റ് നഷ്ടത്തിൽ 575 റൺസ് എടുത്ത് ഡിക്ലെയർ ചെയ്തു. രണ്ടാമത്തെ ഇന്നിംഗ്സിൽ സൗത്ത് ആഫ്രിക്കയെ 204 റൺസിന് ക്ലോസ് ചെയ്തിട്ടാണ് കംഗാരുക്കൾ സ്വന്തം മണ്ണിലെ ചരിത്രം അന്ന് കുറിച്ചു വിട്ടത്. 15-1 എന്ന നിലയിൽ ഇന്ന് ബാറ്റിംഗ് പുനരാരംഭിച്ച ആഫ്രിക്കയുടെ സ്കോർ 47 നിൽക്കെ തന്നെ സാരൽ എർവിയുടെ വിക്കറ്റ് അങ്ങ് പോയി. 21 റൺസ് മാത്രമേ എർവി എടുത്തുള്ളൂ. ആ വിക്കറ്റ് സ്വന്തമാക്കിയത് ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തില്ലേ, ചോരവാർന്നൊഴുകുന്ന കൈയുമായിട്ട് പന്തെറിഞ്ഞ മിച്ചൽ സ്റ്റാർക്ക് തന്നെയാണ്. അങ്ങനെ സ്റ്റാർക്കിന്റെ മുന്നിൽ LBW ആയി പുള്ളി പുറത്തേക്ക് കയറി. സ്കോർ 57 നിൽക്കെ ഡിബ്രിയും പുറത്തായി. പുള്ളിക്ക് 28 റൺസായിരുന്നു. സ്മിത്തിന് ക്യാച്ച് കൊടുത്തിട്ടാണ് പുള്ളി പോയത്. പിന്നീട് ഖായ സോണ്ടു 1 റണ്ണിന് വിക്കറ്റായി പോകുമ്പോൾ ടീം സ്കോർ 65 റൺസ്, 4 വിക്കറ്റ് നഷ്ടത്തിൽ. പിന്നെ ടെമ്പാ ബാവുമയും വിക്കറ്റ് കീപ്പർ കൈൽ വെറീനും ചേർന്ന് 63 റൺസിന്റെ ഒരു പാർട്ണർഷിപ്പ് ബിൽഡ് ചെയ്തെങ്കിലും കാര്യമായിട്ടുള്ള നേട്ടമൊന്നും ഉണ്ടായില്ല. ഇതായിരുന്നു സൗത്ത് ആഫ്രിക്കയുടെ ഇന്നിംഗ്സിനകത്ത് ആകെയുള്ള ഒരു ഹൈലൈറ്റ്. 33 റൺസ് എടുത്ത വെറീൻ ബോളണ്ടിന്റെ പന്തിൽ LBW ആയി പുറത്തായി. പിന്നീട് വന്ന മാർക്കോ ജാൻസനും ലിയോണിന് വിക്കറ്റ് നൽകി മടങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. പിന്നീട് വന്ന കേശവ് മഹാരാജ് കുറച്ച് നല്ല ഷോട്ടുകളൊക്കെ കളിച്ചെങ്കിലും ബാവുമയുടെ പിഴവ് കാരണം അണ്ണനും റൺഔട്ടായി കയറിപ്പോയി. ബാവുമ ഒരു കോമഡി പീസ് ആകും കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. ബാവുമയും അൺനെസസറി ആയിട്ടുള്ള ഒരു ഷോട്ടിനെ ശ്രമിച്ചു തന്നെയാണ് പുറത്തായത്. 65 റൺസ് നേടി ബാവുമ പുറത്താകുമ്പോൾ ടീം സ്കോർ 8 വിക്കറ്റ് നഷ്ടത്തിൽ 176. പിന്നെ റബാഡയും എങ്കിടയും അടുത്തടുത്ത ഓവറുകളിൽ എറിഞ്ഞിട്ട് ഓസ്ട്രേലിയ വിജയം സ്വന്തമാക്കിയെന്ന് പറയുന്നതായിരിക്കും നല്ലത്. 2005-2006 പരമ്പരയ്ക്ക് ശേഷം ആദ്യമായിട്ടാണ് ഓസ്ട്രേലിയ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ സ്വന്തം മണ്ണിൽ ഒരു പരമ്പര വിജയിക്കുന്നത് എന്നത് എടുത്തു പറയേണ്ട ഒരു വസ്തു തന്നെയാണ്. പിന്നീട് ഇനി വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഫൈനൽ സ്ലോട്ടിലേക്ക് എത്തണമെങ്കിൽ അടുത്ത ടെസ്റ്റിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് ജയമല്ലാതെ വേറെ യാതൊരു മാർഗവുമില്ല. ഏതായാലും ഓസ്ട്രേലിയ അവന്മാരെ ജയിപ്പിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഓസ്ട്രേലിയ എന്തായാലും വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ ഫൈനലിൽ ഉണ്ടായിരിക്കും. അത് കുറിച്ചു വെക്കാൻ പറ്റുന്ന സത്യമാണ്.